ഇന്നൊരു എമർജൻസി ലൈറ്റാണ് റിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള പവർ സെക്ഷൻ കരിഞ്ഞു പോയതാണ്, കത്തിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ ബാറ്ററി ചാർജ് ആവുന്നില്ല. അതുകൊണ്ട് ഇത് ചാർജ് ഇല്ലാത്തതുകൊണ്ട് കത്തുന്നില്ല. അപ്പോൾ ഈ ചാർജറാണ് ഇതിൻ്റെ ഉള്ളിൽ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത് അഴിച്ചു നോക്കാം, എന്താ കുഴപ്പം, എങ്ങനെയാണ് ശരിയാക്കാൻ പറ്റുക എന്ന് നോക്കാം. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ടി വി മാത്രമേ നന്നാക്കുള്ളൂ, അതോ മറ്റുള്ള സാധനങ്ങളൊന്നും, ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും നന്നാക്കൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ തന്നെ പറഞ്ഞു, എമർജൻസി ലൈറ്റ് നന്നാക്കണമെന്ന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് ഒരു എമർജൻസി നന്നാക്കാൻ വന്നപ്പം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ബോർഡ്. ഈ ബോർഡിൻ്റെ ഈ കാണുന്ന ഭാഗങ്ങളാണ് കരിഞ്ഞു പോയിട്ടുള്ളത്. ഈ SMD റെസിസ്റ്റൻസ് പോലുള്ള പുറത്ത് ഫിറ്റ് ചെയ്ത റെസിസ്റ്റൻസുകളാണ് ഈ ഭാഗങ്ങളൊക്കെ. റെസിസ്റ്റൻസ്, ഡയോഡ്, IC ഇതെല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഈ കരിഞ്ഞു പോയ ഭാഗം ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് വേണ്ട, നമുക്ക് ഈ ബോർഡിൻ്റെ കണക്ഷൻ, പവർ കണക്ഷനൊക്കെ ഊരിയിട്ട് ഈ ബോർഡൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് നോക്കുക അതിൻ്റെ ഉൾഭാഗത്തിൻ്റെ കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ. ഇതാണ് ഇതിൻ്റെ ബോർഡ്. ഈ ബോർഡിൻ്റെ പവർ സെക്ഷനിലാണ് കംപ്ലൈൻറ്റ് ഞാൻ കത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് പുറത്ത് നോക്കിയാൽ കാണില്ല, ഈ അടിയിലെ ഭാഗത്തുകളൊക്കെയാണ് വേണം. ഈ ഭാഗം അങ്ങനെ കരിഞ്ഞിട്ടുണ്ട്. ഈ കരിഞ്ഞു പോയ ഭാഗം ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെയൊക്കെ വെച്ചാലും അതിനെ കറക്റ്റ് കിട്ടില്ല. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അഡാപ്റ്റർ വെച്ചിട്ട്, ഒരു ട്രാൻസ്ഫോർമർ വെച്ചിട്ട്, ഇത് 500 മില്ലി ആംബിയർ 6 വോൾട്ട് ട്രാൻസ്ഫോമറാണ്, ഡബിള്. അത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിന് 2 ഡയോഡ്, 1N4007 ഡയോഡ്, അതിൻ്റെ വരയുള്ള ഭാഗം രണ്ടും കൂട്ടി പിരിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഇതാണ്, ഇത് വരയുള്ള ഭാഗത്താണ് ചോപ്പ് വെച്ചിട്ടുള്ളത്. വരയുള്ള ഭാഗം പോസിറ്റീവാണ്, മറ്റത് നെഗറ്റീവ്. ഇത് ഇങ്ങനെയാണ്, നെഗറ്റീവ് പോസിറ്റീവ് ഇങ്ങനെ കണക്ഷൻ. ഇനി ഇതുപോലെ കൂട്ടിപ്പിരിക്കുക, ഇതുപോലെ തൊടാതെ കൂട്ടിപ്പിരിച്ചിട്ട് സോൾട്ട് ചെയ്ത് കൊടുക്കുക. ഈ ട്രാൻസ്ഫോർമറിൻ്റെ സെക്കൻഡറിയിലുള്ള ഭാഗത്തുള്ള 3 കണക്ഷൻ, ആ 3 കണക്ഷൻ്റെ 2 കണക്ഷൻ, ആ 2 വയറ് പച്ചയും ഒരു വയർ ചുവപ്പ്, ആ ചുവപ്പുള്ള വയർ നടുവിലുള്ള ആ പച്ച വയർ രണ്ടും ഈ ഡയോഡിൻ്റെ 2 കണക്ഷനിൽ കൊടുക്കുക, നെഗറ്റീവിൻ്റെ 2 ഭാഗത്ത്. അത് കുറച്ചതുപോലെ കടത്ത് സോൾഡർ ചെയ്യുക. ഇനി മീറ്റർ DC 10-ലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ബോർഡുമുള്ള നെഗറ്റീവും പോസിറ്റീവിൻ്റെ ഒരു കപ്പാസിറ്റർ ഉണ്ടാവും, നെഗറ്റീവും പോസിറ്റീവും ഇരിക്കണം. അവിടെ ആ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും പോസിറ്റീവിന് ഇതുപോലെ കണക്ഷൻ കൊടുക്കുക. നടുവത്തായി ചോപ്പ് കണ്ടത് പോസിറ്റീവ് കൊടുക്കുക, മറ്റേ നെഗറ്റീവും കൊടുക്കുക. ഇതുപോലെ വെച്ചാൽ കണ്ടപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം വരുന്നുണ്ട്, ഇപ്പോൾ കണക്ഷൻ വരുന്നുണ്ടായിട്ട്. അപ്പോൾ ഇനി ഇങ്ങനെ കണക്ഷൻ വരുമ്പോൾ ബാറ്ററി ചാർജ് ആവും ഓട്ടോമാറ്റിക്കായിട്ട്.
ചാർജിങ് ക്ലിയറാണ്. കറക്റ്റ് വർക്ക് വെച്ചിട്ട് നോക്കാനുണ്ടോ പവർ വരുന്നുണ്ട്. പവർ വരുമ്പോൾ തന്നെ ഇത് ബാറ്ററിക്ക് ചാർജ് വരുന്നുണ്ട്. ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പവറൊന്ന് ഓഫാക്കി വെക്കുക. ഓഫാക്കുമ്പോൾ ആണോ ഇത് ഇതുപോലെ വരുന്നത്. ഇതിൻ്റെ സ്വിച്ച് ഇട്ടാണ് ചെക്ക് ചെയ്തത്. ഇനി നോക്കുക. പവർ ഓഫാക്കുമ്പോൾ ലൈറ്റ് കത്തിയാണ്. ലൈറ്റ് കത്തി. ഇതാണ് ഇതിൻ്റെ പണി. ഇനി വേണ്ടത് ഈ വയറ്. ഇപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇനി കറക്റ്റ് കണക്ഷൻ കൊടുക്കണം. ഇതിപ്പോൾ ഇതിനൊന്ന് ഊരിയിട്ട് ഇതിൻ്റെ ഈ ബോർഡിൻ്റെ ഉള്ളിൽ ഈ ഫേസിൻ്റെ ഉള്ളിൽ ഈ ട്രാൻസ്ഫോമറും ഇതൊക്കെ ഫിറ്റാക്കാൻ വേണം. ബോർഡ് കൊടുക്കുന്ന സ്ഥലത്ത് ഫിറ്റാക്കുക. ട്രാൻസ്ഫോമറിന് ഇപ്പോൾ സ്ഥലം കാണണം. അത് ഈ ഭാഗത്ത് ഫിറ്റാക്കുക. ആ ഭാഗത്ത് ഫിറ്റാക്കിയിട്ട് നിങ്ങൾ കണക്ഷൻ കൊടുക്കുക. അത് നമുക്ക് ബോർഡ് ഫിറ്റാക്കുക. ട്രാൻസ്ഫോമർ ഫിറ്റാക്കുന്നതിന് മുമ്പ് ഇതിന് കണക്ഷൻ കൊടുക്കുക. കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ട്രാൻസ്ഫോമർ ഇവിടെ ഫിറ്റാക്കണം. വേറൊക്കെ അതിൻ്റെ ശരിക്കുള്ള സ്ഥലത്ത് കൂടെ കൊടുത്ത് അതിനൊക്കെ ഇപ്പോൾ ട്രാൻസ്ഫോമർ പിന്നെ ഇപ്പം എങ്ങനെ കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്. അവിടെ ഒരു കാര്യം ചെയ്യുക. ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ടേ ഇതൊക്കെ ഫിറ്റാക്കിയിട്ട് ഡബിൾ ടാപ്പ് ഒട്ടിച്ച് വെക്കേണ്ടി വരും. അതുപോലെ ഡബിൾ ടാപ്പ് കട്ട് ചെയ്യുക. ഡബിൾ ടാപ്പ് കട്ട് ചെയ്തിട്ട് ഈ ഭാഗത്ത് കഷ്ണം വെക്കുക. ഈ ഭാഗത്ത് വെച്ചിട്ട് നോക്കുക. വെച്ചിട്ട് ശരിയാ പിടുത്തല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിലും കൂടെ ഡബിൾ ടാപ്പ് ചെറിയ കഷ്ണം ഒട്ടിച്ച് വെക്കേണ്ടി വരും. ആദ്യം രീതി ചെക്ക് ചെയ്ത് നോക്കുക. നിൽക്കുന്നില്ല. ഒരു സൈഡും കൂടെ ഈ സൈഡും കൂടെ ഒട്ടിച്ചിട്ട് ഇനി ഫിറ്റാക്കുക. പൊട്ടിച്ച് കഴിഞ്ഞു ഇനി ഫിറ്റാക്കി വെക്കുക. ടൈറ്റ് നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കൂലേ. ടൈറ്റിൽ നിന്ന് ഫിറ്റ് ചെയ്തൊക്കെ കണ്ടില്ല. അതിനിപ്പോൾ വർക്കിംഗ് ആക്കി ഇവിടെ വർക്ക് ചെയ്യുക. നോക്കുക. ക്ലിയറായി. ഫിറ്റിങ് കഴിഞ്ഞു. ഇനി ചെക്ക് ചെയ്താൽ മതി. രണ്ടാം വർക്കിങ് ബാറ്റിക്ക് ഇപ്പോൾ ക്ലിയറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്. ഫിറ്റാക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.